മിന്നു എന്താ പരിപാടി? നല്ല സ്നോ ഉണ്ടല്ലോ അല്ലേ? ഇന്നെന്താ നമ്മുടെ പരിപാടി? ഒരു അൺബോക്സിംഗ് വീഡിയോ ചെയ്യാൻ പോവാ. ആണോ? ഇന്ന് വീണ്ടും തണുപ്പ് തുടങ്ങി ഗായ്സ്. കണ്ടോ എന്തൊരു കഷ്ടം നോക്കി. തണുപ്പ് തീർന്നു ഓർത്തിട്ട് ഇരുന്നതാ. വെയിറ്റ് ചെയ്യുവാ. വാ. അപ്പോ നമുക്ക് ഇൻട്രൊഡക്ഷൻ ഒന്ന് പറഞ്ഞാലോ മിന്നു? ഓക്കെ, കമോൺ. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കൂടെ മിന്നുണ്ട്, മിച്ചുണ്ട്. മിന്നുന്റെ മിച്ചുന്റെ കയ്യിൽ എന്താ ഇരിക്കുന്നത്? എന്താ പേര്? ബബിൾ ഗം. ഇതിന്റെ പേരെന്താ? സ്പാർക്ക് സ്ലഷി. സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഞങ്ങളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. അപ്പോ നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. നമ്മൾ ചെറിയൊരു കണ്ടില്ലേ, നമ്മുടെ റൂമൊക്കെ ഭയങ്കര ചെറിയൊരു റൂമാണ്. റൂമൊക്കെ അതേ കണ്ടില്ലേ, ഭിത്തിയൊക്കെ നശിപ്പിച്ചിട്ടേക്കാണ്. വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയ സിറ്റുവേഷനോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ എന്നാൽ കൂടെ ഞങ്ങള് ഇനി മുതൽ ഇങ്ങനത്തെ വീഡിയോസ് ഞങ്ങളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോവാം മിന്നു. അതെ, ഇത് എന്താണെന്ന് വല്ല ഐഡിയ ഉണ്ടോ മിച്ചോ? നമ്മൾ അൺബോക്സിംഗ് ഖുറാനാണോ? അതെങ്ങനെ മനസ്സിലായി? അപ്പോ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ച ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ മിന്നോന് ഇഷ്ടമാണോ അത്? മിന്നു ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? നമ്മൾ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഒരു ചാനൽ പ്രൊമോഷനോ ഒരു പ്രോഡക്റ്റ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അൺബോക്സ് ചെയ്യാം മിന്നു. അപ്പൊ ഇതാണ് കവർ വരുന്നത്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തായിരുന്നു. ഇത് ഭയങ്കര ടൈറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഞങ്ങളത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് സംഭവം. ഖുറാൻ ക്യൂബാണ്. ഇത് എന്താ സംഭവം എന്നുള്ളത്, എങ്ങനെയാണ് ഇതിന്റെ ഉപയോഗം കാര്യങ്ങൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് യൂസ് ചെയ്യാം. അതാ പറഞ്ഞ് കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങളിത് മേടിച്ചു വെക്കുകയാണെങ്കിൽ നല്ല വർത്ത് ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇങ്ങനെ നല്ല ബോക്സിലായിട്ടാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇവിടെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ റിമോട്ട് ഫെസിലിറ്റി. ഇതിനകത്ത് കുറെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അദാൻ ഹദീസ് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഞാൻ ചെയ്യാം. മിന്നു ഭയങ്കര ത്രില്ലാണ് കേട്ടോ. മിന്നുവിന് ഇത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കിട്ടിയത്. അപ്പൊ ഇതാണ്. ആര് പറഞ്ഞ? ഗ്രോ അപ്പ് ചെയ്തോ? ചുമ്മാ പറയുന്നത്. ഗ്രോ അപ്പ് ഒന്നും ചെയ്യുന്നില്ല പല്ല്. ഇതാണ് ഖുറാൻ ക്യൂബ്. കുറെ പേര് കണ്ടിട്ടുണ്ടായിരിക്കും, കുറെ പേര് കണ്ടിട്ടില്ലായിരിക്കും. ഇത് ഫസ്റ്റ് ഓൺ ചെയ്യുന്നത് ബാക്കിൽ ഒരു ഓൺ സ്വിച്ച് ഉണ്ട്. അത് ഓൺ ചെയ്യാം. ഉണ്ടോ? الشيخ عبد الرحمن السديس. سورة الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
اهدنا الصراط المستقيم. അപ്പോൾ ഇതാണ് സംഭവം. ഇതിന്റെ കൂടെ കുറച്ച് ഐറ്റംസും കൂടി വരുന്നുണ്ട്. ഇത് നമുക്ക് ചാർജ് ചെയ്യാൻ ഇടാൻ പറ്റും. നമുക്ക് ഇതിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഇവിടെ ചാർജ് ചെയ്യാനുള്ള പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ, നമുക്ക് സൗണ്ട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ഇതിനൊരു റിമോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് എത്ര സൂറത്ത് ഉണ്ട്, സൂറത്തിന്റെ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് 114 സൂറത്ത് ഉണ്ട്. അത് ഫുള്ള് ഇതിനകത്തുണ്ട്. അതങ്ങനെ ചെയ്യില്ലേ. അപ്പോൾ അത് വച്ചിട്ട് നമുക്ക് ഈ റിമോട്ട് വെച്ച് കൺട്രോൾ ചെയ്ത് നമുക്ക് പ്ലേ ചെയ്യാവുന്നതാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ പ്ലേ ചെയ്ത് ഇങ്ങനെ വയ്ക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഇതിന്റെ കൂടെ ചാർജ് ചെയ്യാനുള്ള ഇത് കേബിള് കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ അതിന്റെ ഒരു മാനുവലും വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഐറ്റം. ഇഷ്ടപ്പെട്ടോ മിന്നു? ഇഷ്ടപ്പെട്ടോ മിച്ചു? ഇനി എന്നും ഖുറാൻ കേൾക്കുവോ? ഉറപ്പായിട്ടും. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എന്നെ കാണാം. ബൈ ബൈ.